ആടിന് നല്ല ആരോഗ്യത്തിന് നല്ല തീറ്റ കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. സൂപ്പർ നേപ്പിയർ പുല്ല് നട്ടുപിടിപ്പിക്കുന്നതിലൂടെയും സൈലേജ് നൽകുന്നതിലൂടെയും ആടിന് നല്ല ആരോഗ്യമുണ്ടാകുകയും തീറ്റ ചെലവ് കുറയ്ക്കുകയും ചെയ്യാം. ഞാൻ ഒരു ചാക്ക് കടലപ്പിണ്ണാക്ക് മഞ്ഞ അരച്ചാക്ക് ഞാൻ കൊടുത്തു കഴിഞ്ഞു. പക്ഷേ ഇതിങ്ങനെ കുട്ടന്മാർ കുടിക്കാതിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി, ഇതെന്തെന്നാ ഈ കല്ലുള്ളതുകൊണ്ടാണോ? അങ്ങനെ അരിച്ചു നോക്കുമ്പോൾ ഇത് കിട്ടുന്ന ചിക്കൻ്റെ കാല്, ചിക്കൻ്റെ കൊട്ട്, എന്താ എല്ലും കഷ്ണ, ചിക്കൻ്റെ എല്ലും കഷ്ണ തേച്ച് ഇതാ ഇത്രയും. അതായത് 2 കിലോ ഞാനിപ്പോൾ തൽക്കാലം എടുത്തിട്ട് പിന്നെ പോർത്തതാ. 2 കിലോ തൽക്കാലം എടുത്ത് പോർത്തിട്ട് അതിൽ നിന്ന് കിട്ടിയ ഇനിയിപ്പോൾ ഒരു 10-20 കിലോ കൂടി ഇവിടെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് എത്ര കിട്ടും? ഇത് എല്ലാവരെയും അറിവിലേക്കായിട്ട് വിട്ടതാ. ഞാനിത് 1 മാസം മുമ്പ് വാങ്ങിയായിരുന്നു ഒരു ചാക്ക് പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്. കടലപ്പിണ്ണാക്കിൻ്റെ ഈ സ്മെല്ലില്ലെങ്കിൽ ഇത് തിന്നൂല. അതുകൊണ്ടാണ് കടലപ്പിണ്ണാക്ക് വാങ്ങിയത് അത്രയും വില കൊടുത്തിട്ട്. 42 സംതിങ് എങ്ങാനതിന്. പിന്നെ 1 കിലോ 50 കിലോന് 2000 സംതിങ്. എന്നിട്ട് ഇത് പകുതി കഴിഞ്ഞ് ഞാൻ വലിയ ബക്കറ്റിലാക്കിയതാ. പൂപ്പൽ വരുമല്ലോ ഇപ്പോൾ, അതുകൊണ്ട് വലിയ ബക്കറ്റിൽ ചാക്കെല്ലാം ഒഴിവാക്കിയിട്ട് വലിയ ബക്കറ്റിലിട്ട് വെച്ചാ. പക്ഷേ ഇത് തിന്നാണ്ട് നേരം ഞാൻ വിചാരിച്ചത് എന്തോ ഈ വെള്ളാരങ്കല്ലോ എന്തെങ്കിലും ഉണ്ടാക്കി കിടിഞ്ഞോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെറുതെ ഇന്നൊന്ന് അരിച്ചു നോക്കിയതാ വെള്ളത്തിലിട്ടിട്ട്. അപ്പല്ലേ കാണുന്ന ചിക്കൻ്റെ കാല്. ഞാൻ വിചാരിച്ചത് കമ്പങ്ങാനായിരിക്കും, എന്തെങ്കിലും കമ്പങ്ങ മിക്സ്. ചിക്കൻ്റെ കാല് അസല് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. 2 കിലോയിൽ നിന്നാ ഇത്രയും കിട്ടി. ഇത് വേറെ ഏതെങ്കിലും കടക്കാരാ പിന്നെ ബുദ്ധിമുട്ടിക്കാനോ മറ്റ് ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല. ഇതിന് ബില്ലെല്ലാം അവർ ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലല്ലോ. പക്ഷേ നമ്മൾ അറിഞ്ഞിരിക്കണം, ഇത്രയും തട്ടിപ്പ് കഴിയുന്നിടത്തോളം ഈ കടലപ്പിണ്ണാക്ക് പോലത്തെ സാധനം കൊടുക്കാതിരിക്കുക. അതേപ്പോൾ വഴി ഞാനെല്ലാ ആട്ടിന് ഭക്ഷണം കൊടുക്കുമ്പോൾ ഞാനൊന്ന് വായിൽ വെച്ച് നോക്കുക, എന്തെങ്കിലും രുചിക്കുണ്ട്. ഇനി എങ്ങനെയാണ് ഈ സാധനം വായിൽ വെച്ച് നോക്കുക? എനിക്ക് കുട്ടികൾക്ക് എല്ലാം കൊടുക്കുമ്പോൾ ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടേ കൊടുക്കൂ. സ്വയം തീരുമാനിക്കുക എന്തെല്ലാം കൊടുക്കണം തീരുമാനിക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് എത്തി. ഇനിയിപ്പം കടലപ്പിണ്ണാക്കൊന്നും കൊടുക്കാനേ പറ്റില്ല. നമ്മുടെ നാട്ടിൽ നട്ടുപിടിപ്പിക്കാവുന്ന സൂപ്പർ നേപ്പിയർ പുല്ലിന്റെ വിത്ത് ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.